Namaskaram, Doctor Laileke Swagadam. Kochu Kutigal Ayalum, Mudurna Ayalum, Ni Varthakitulla Ayalum Pravartikinuru Mekhalayana, Kaigaranga. Kaigarangat Pravartikinavaka, Adikadi Undagana, Parikugal, Chilapoli Verei Rangatun, the Pinmaran Vere, Praedipikarunda. Nisara Maya Chilaparikulundagam, Chila the Valare Guru Meriagam. Enal in Kritia Mairi Dilula Nudana Margangalude, Iteram Prashangalka, Pariharangalunda, Chigil Sagalunda, Ave Kurchana, in the Doctor Livelude. Ningloda Samsarikinada, Ernagalam Lourdes Ashivatrile, Joint Replacement and Sports Injuries, Senior Consultant, Doctor John Thayyil John. Namaskaran, Doctor. Doctor Pumi Kaigarangat Pratikin or Haralam Parikul and Amalina Kakam, Valada Cheria, the Kochutilka, a canning school like a pombo, Cheria Cheria, a caringal coda, Parikul Vetina Namalagana, and the Lipi Sports Tarangal Coca, Valia Parikul Mulam, Viramikin and the Kanamal Kelkarunda. Away, that the literally Gana Viramikin or Avishamundo in Nuladana, Inate, Vaidishastra Rangate, Uru Avastenda. Inate is the Lenserje, Viramikenda or Avishumilla. Ipede Chilsari del Gunda Vindum, Paredilum, Purvadim Shakti or the Nathirishavera, but in the Ridi Lake, Ola Chilsari de Lunda. Only a Preston or Namaka may be Uru Caesar in the Vitani Kendivera. Through last season, proprietal treatment at a game, proprietal rehabilitation at a game, Vindum Purvadim Shakti or the Ram. And one of the Pare Valerium Calicari alone, Calicari and Pinna. Doctor Kaigarangat, Sadharna Kanduverna, Chadangal, sports injuries and Arapadana, and the Kiana Sadharna Kanduverna. Etum good at a perica Namalagan under the Mutilan. Pinner and down the Namalagan under the Tolilana, Moon Avala Namala, Angle Land. E moon joints lana, Namala Kuda the Lighter Garden, Pinna elbow ilagana. But e the Kaiga Rengaman and Serijana, Namala e the joint affected on. Ipam Valeradium. Old in the chart like football, baseball, cricket, Anganaka, either an angle, football, like a good mutilan, where in the pin angle liver, footballers angle in the Caparna and Asunda. Resume volleyball, basketball, cooler, told it anywhere. And the racket games will look in the cooler, elbow impressed to Anagan. So either Kaiga, Rangavan, and Namudesh, and joints like a very sensitive. Doctor number caller under. Hello. Hello. Namaskaram. Namaskaram. Doctor, some sir, jolo. Sir. Pareyu, pareyu. Doctor, I am. And the magane vendi ta some sir. Ikne. Avane. Aare point onno height and avane basketball pinda kali kine payena. Avane pinda naarangkolla mana degree final year padi kine. Aare parne. Apa avane onno kali chepa onde nattil onno onde back onno testai. L4-L5 problem under the 2 months member, medicine, or injection at the sports injury hospital, Ganga Hospital. L4-L5 Shelf, or the injection going to Matram Marana, Allah, or sports, Tarathan, and Chil Signal. Adana, or injection going to Matram, my parents, so everything, Albuza, my son, or the Nepo. Adamatra, or sports, Tarathan, treated in Chile, Avende back rehabilitation. Rehabilitation back exercises, Avene, Nirandaramite, Avene Kanana, Allah, or some Coimbaturu, wait to pin out a poet in the Tarita. അവിടെ പോയി റെഗുലറായിട്ട് ഉള്ള സ്പോർട്സ് ട്രീറ്റ് ചെയ്യുന്ന ആളെ കണ്ടിട്ട് അവരുടെ മസിൽ റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോളിലൊക്കെ കയറിയിട്ടാണ് പോകേണ്ടത് അല്ലാതെ സർജറി എല്ലാത്തിനും ഒരു പരിഹാരമല്ല സ്പോർട്സ് ഇഞ്ചുറീസ് എപ്പോഴും നമ്മൾ എസ്പെഷ്യലി ഒരു ആക്റ്റീവ് സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ ഒരിക്കലും ഒരു ക്ലബിൻ്റെ മാനേജർ അയാൾ ചിലപ്പം ഇപ്പം ഇവനിപ്പം യൂണിവേഴ്സിറ്റി ലെവലിലെ കളിക്കുന്നുള്ളൂ അതേസമയം നമുക്കിപ്പം വലിയ പ്ലെയേഴ്സിനൊക്കെ കോടികൾ രൂപ കൊടുത്താണ് ഇപ്പം ആൾക്കാർ മേടിക്കുന്നത് അവനോട് ഒരു സീസണിൽ നിന്ന് വിടാൻ പോയാൽ മാനേജർ എന്ത് ചെയ്യും അപ്പോൾ എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് ആ ട്രീറ്റ്മെൻറ്റിന് കാണുന്നതിന് എല്ലാത്തിനും സർജറി അല്ല ഒരു പരിഹാരം കൂടുതലും ട്രീറ്റ്മെൻറ്റ് നമ്മുടെ സ്പോർട്സ് ഇഞ്ചുറീസിനുള്ളതെന്ന് പറഞ്ഞാൽ റീഹാബിലിറ്റേഷൻ ഫിസിയോതെറാപ്പി അതൊക്കെയാണ് കൊടുക്കുന്നത് പിന്നെ നമ്മൾ മേ ബി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലാണ് നമ്മളൊരു
ഇഞ്ചക്ഷൻ, അതൊരു മൈനർ ഇതാണ്, തേർഡ് സ്റ്റെപ്പിലെ സർജറി വരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ലെവലിൽ ഏത് ലെവലിൽ പോയെന്നുള്ളത് എനിക്ക് പെട്ടെന്നൊരു L4 L5 ഡിസ്കിൻ്റെ പ്രോബ്ലം എനിക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, കൃത്യമായുള്ള റിപ്പോർട്ട് കണ്ടാലേ ഉള്ളൂ. പക്ഷേ വെറുതെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു എന്ന് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ആ ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വളരെയധികം ആൾക്കാരുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് തന്നെ ആണെങ്കിലോ, നിങ്ങൾക്ക് തിരുവനന്തപുരത്താണെങ്കിലോ, കാലിക്കറ്റിലാണെങ്കിലോ, തൃശ്ശൂരാണെങ്കിലോ, എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കേരളത്തിലുണ്ട്. അവിടെയുള്ള റെഗുലറായിട്ട് നിങ്ങൾക്ക് എല്ലാ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴും കാണാൻ പറ്റുന്ന ഒരു ഡോക്ടറെ പോയി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റീഹാബിലിറ്റേഷൻ ബെറ്റർ ആയിരിക്കും. അടുത്തൊരു കോളിലേക്ക് പോകാം ഡോക്ടർ. ഹലോ, ഹലോ, നമസ്കാരം ഡോക്ടറോട് സംസാരിച്ചോ. നമസ്കാരം, പറഞ്ഞോളൂ. ആ ഡോക്ടറെ, ഞാനൊരു ബാഡ്മിന്റൺ പ്ലെയർ ആയിരുന്നു. ആ, അപ്പൊ ഞാൻ കളിച്ചോണ്ടിരിക്കാൻ എനിക്ക് ബാക്കിൽ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് പെയിൻ തോന്നി, ഡോക്ടറെ കൊണ്ടേ കാണിച്ചു. അപ്പം MRI സ്കാൻ ചെയ്തു, പോസ്റ്റീരിയർ ഡിസ്ക് ബൾജ് C3 C4 C5 ലെവൽസ്. അതെ, ഇന്റൻഷൻ ഓഫ് കോഡ് എന്ന് പറഞ്ഞു. അപ്പം അതെ, ബാക്കിലായിരുന്നു പെയിൻ കാണിച്ചിരുന്നത്, എനിക്ക് രണ്ട് സൈഡും വന്നിരുന്നു. ഇതിപ്പോ സീഫ് എന്ന് പറയുന്നത് കഴുത്താണ് ആക്ച്വലി. അതെ അതെ, കഴുത്തില്ല, ബാക്കിലേക്ക് കുറച്ച് ഇറങ്ങിയിരുന്നു. അപ്പം ചെക്ക് ചെയ്തപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പ്രത്യേകിച്ച് മെഡിസിൻ ഒന്നുമില്ല, എക്സസൈസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കറക്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടർ തന്നിരുന്നത്. നിങ്ങക്ക് എക്സസൈസുകൾ കൊണ്ട് റെഗുലർ ആയിട്ട് എക്സസൈസ്, എത്ര വയസ്സുണ്ട് ഇപ്പൊ? എനിക്ക് 32. വരികയാണ്. അപ്പൊ ശരിക്കും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് വീണ്ടും നമുക്ക് പൂർവ്വാധികം ശക്തി. ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് ഒരു കാര്യമായ സംഭവമേ അല്ല, നിങ്ങളത് മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. റെഗുലറായിട്ട് ഡോക്ടർ, ഏത് ഡോക്ടർ കാണാൻ, ഡോക്ടർ വളരെ നല്ല കറക്റ്റ് ട്രീറ്റ്മെൻ്റ് ആണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. മരുന്നുകളുടെ ആവശ്യമില്ല. നിങ്ങൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക, ഒരു മസിൽസ് സ്ട്രോങ് ആയ ശേഷം വീണ്ടും കളിക്കാൻ പോവുക. അത് അതുകൊണ്ട് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ വളരെ നല്ലൊരു ഡോക്ടറാണ് നിങ്ങൾ ചികിത്സയ്ക്ക് കണ്ടിരുന്നത്. ഡോക്ടർ, ഇപ്പൊ നമ്മൾ കാണുമ്പോ ഈ സ്പോർട്സിൽ ഗ്രൗണ്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം, ഓട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോ ചിലപ്പോ പെട്ടെന്ന് കാല് വേദനിച്ചിട്ട് വല്ലാതെ വേദനിക്കുന്ന പോലെ വീഴുന്നത് കാണാം. പിന്നെ പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോ എന്തെങ്കിലും ഒരു പെയിൻ കില്ലർ സ്പ്രേ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ വീണ്ടും ഇതിൽ തുടർന്ന് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് എങ്ങനെയാണ് നമ്മൾക്ക്, ഇതൊരു ഗൗരവമായിട്ട് എടുക്കേണ്ടതാണോ, ഇത് വീണ്ടും തുടർന്ന് ഇപ്പൊ ചെയ്തു കഴിഞ്ഞാൽ അത് വീണ്ടും ഗൗരവമായി മേറിയ ഒരു അവസ്ഥയിലേക്ക് പോകും എന്നൊക്കെ തിരിച്ചറിയാം? കൂടുതലും ആ വേദനയോടെ വന്ന് വീണിട്ട് വീണ്ടും കളിക്കുന്ന കൂടുതലൊരു മസിൽ ക്രാംസ് വരുന്ന, ഈ വളരെ നമ്മൾ ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ നമ്മൾ വളരെയധികം സ്വെറ്റ് ചെയ്യും. എസ്പെഷ്യലി ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഭയങ്കരമായ ചൂടാണ്, അസഹനീയമായ ചൂടാണ്. നമുക്കറിയാം ഇപ്പോൾ എത്രമാത്രം ചൂടാണ്. ഇപ്പോൾ ഗ്രൗണ്ടിൽ ഈ 10,000, 25,000, 50,000 ആൾക്കാരുടെ ഇടയിൽ നിന്ന് കളിക്കുമ്പോൾ സ്വെത്ത് ഫ്ലഡ് ലൈറ്റ് കളിക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. അപ്പോൾ കൂടുതലും ക്രാംസ് ആണ് വരുന്നത്. ക്രാംസ് വരുന്നവർക്ക് നമുക്ക് ആ മസിലിനെ റിലാക്സ് ചെയ്തിട്ട് അതിനുള്ള സ്പ്രേസ് ഉണ്ട്, അത് അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും മാറാം. അപ്പോൾ വളരെയധികം അങ്ങനെയുള്ളവർ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതൊരു ഇഞ്ചുറി അല്ല, അത് ആക്ച്വലി ഒരു ഡീഹൈഡ്രേഷൻ പ്രോബ്ലം. നമുക്ക് ഉപ്പിട്ട മിനറൽസ് ഉള്ള വെള്ളം അങ്ങനെ കുടിച്ച് ഹൈഡ്രേറ്റ് ചെയ്ത് ഹീ വിൽ ഇമ്പ്രൂവ്, അതാണ് നമ്മൾ കാണുന്നത്. അതേസമയം നമ്മൾ ഒരു സ്പോർട്സ് ഇഞ്ചുറി ഒന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് കാല് മടങ്ങി വീഴുകയെന്ന് വിചാരിച്ചു, അയാൾക്ക് കൂടുതലും മുട്ടിനകത്ത് ഒരു ലിഗമെൻ്റ് പൊട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർ വീണ്ടും ഉടനെ ഇറങ്ങി സ്പ്രേ അടിച്ചെന്ന് പറഞ്ഞ് ഓടാൻ പറ്റത്തില്ല. അപ്പോൾ അത് രണ്ടാണ് കൂടുതലും ഈ കാണുന്ന മസിൽ ക്രാംസും ഇതും കൊണ്ടും വീഴുന്നവരാണ്, ഈ സ്പ്രേ അടിച്ചിട്ടോടെ, അല്ലെങ്കിൽ ചെറിയ സ്പ്രെയിനോ, അല്ലെങ്കിൽ ഒരു മേജർ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഉടനെ വീണ്ടും കളിക്കാൻ പറ്റില്ല. അടുത്തൊരു കോളിലേക്ക് പോകണം. ഹലോ, ഹലോ, നമസ്കാരം, ഡോക്ടറോട് ചോദിച്ചോളൂ. പറഞ്ഞോളൂ. സാറേ, എന്റെ പേര് സന്തോഷ്, ഞാൻ ആർമിയിൽ വർക്ക് ചെയ്യാണ്. അപ്പോ ഒരു 5 കൊല്ലം മുന്നേ ഞാൻ ഹോക്കി കളിച്ചപ്പോ എന്റെ കാലിന്റെ വലത് കാലിന്റെ മുട്ടിന് ഒരു പൊട്ടല് വന്നു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോ പറഞ്ഞു ലിഗ്മെന്റ് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ACL ലിഗ്മെന്റ് ആണ് പോയിരിക്കുന്നത്, ആന്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗ്മെന്റ്. ആ, ഈ നമ്മുടെ മുട്ടിന്റെ താഴത്തുള്ള ഒരു എല്ലിങ് നല്ലോണം പൊന്തി വന്നിരിക്കുകയാണ്. അപ്പോ ഇനിയിപ്പോ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ഇത്രയും കാലമായിട്ട് അത് ചെയ്തിട്ടില്ല. ഞാനും ആർമിയിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്, ഞാൻ AFMC പഠിച്ചത്. അപ്പം നിങ്ങൾ ശരിക്കും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ബടൻ്റെ മുട്ടുകാല് പോയി പിന്നെ നമുക്ക് ഏതെങ്കിലും ഭാവിയിൽ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകും. കാരണം ഈ മുട്ടിൻ്റെ ലിഗമെൻ്റ് പൊട്ടിപ്പോയിട്ടുണ്ടായിരിക്കണം. മോസ്റ്റ് ലൈക്ലി ACL എന്ന് പറഞ്ഞൊരു ലിഗമെൻ്റ് ഉണ്ട്, ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെൻ്റ്, അതിന് വന്ന പൊട്ടലായിരിക്കാം അത്. അങ്ങനെയുള്ളതിനിപ്പോൾ വളരെ ഒരു
കീ ഹോൾ ശസ്ത്രക്രിയയുണ്ട്, നമുക്ക് ആർമിയിലും ചെയ്യുന്നുണ്ട്, എല്ലാ ഹോസ്പിറ്റലുകളിലും മേജർ ഹോസ്പിറ്റൽസിലും എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പോകാവുന്ന ഓപ്പറേഷനേ ഉള്ളൂ. കൂടി വന്നാൽ നിങ്ങൾക്ക് ഒരു 6 മന്ത്സ് കാറ്റഗറിയിൽ പോവും, അതിനുശേഷം നിങ്ങൾക്ക് ഫുൾ ഫിറ്റ്നസ് കയറാൻ പറ്റും. അത് സർജറി ചെയ്തില്ല എന്നുള്ളെങ്കിൽ പ്രശ്നം, നിങ്ങൾ ഓരോ പ്രാവശ്യം നടക്കുമ്പോഴും നിങ്ങളുടെ മുട്ട് അൺനോൺ ആയിട്ട് തെറ്റുന്നുണ്ട്. അത് എസ്പെഷ്യലി നിങ്ങളിപ്പോൾ ഒരു 6 ഫീറ്റ് ഡിച്ച് ജമ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്ക് ലാൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മുട്ട് തെന്നിപ്പോവും. അങ്ങനെ തെന്നിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മുട്ട് തേയ്മാനം വന്ന് 5 കൊല്ലമല്ല, ഒരു 10 കൊല്ലം കൂടെ, ഒരു 15-20 കൊല്ലം ആകുമ്പോൾ മുട്ട് കണ്ടമാനം തേയ്മാനം വന്ന് പോവും. എത്രയും പെട്ടെന്ന് ഒരു നല്ല ഡോക്ടറെ കണ്ട് ശസ്ത്രക്രിയയ്ക്ക് MRI സ്കാനോ എന്താ വെച്ചാൽ ഡോക്ടറെ കണ്ടിട്ട് തീരുമാനിച്ചിട്ട് ശസ്ത്രക്രിയ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഹലോ, ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഡോക്ടർ. ഗുഡ് ആഫ്റ്റർനൂൺ, പറഞ്ഞോളൂ. ഗുഡ് ആഫ്റ്റർനൂൺ, ചോദിച്ചോളൂ. ഡോക്ടറാണ് ചോദിച്ചോളൂ. ഒരു 3 വർഷമായിട്ട് എന്റെ കാലിന്, ടി വി ശ്രദ്ധിക്കണ്ട, ചോദിച്ചോളൂ കേട്ടോ. ഇവിടെ കേൾക്കുന്നുണ്ട്, ടിവിയിൽ ശ്രദ്ധിക്കണ്ട, ചോദ്യം പൂർത്തിയാക്കിക്കോളൂ. അവിടെ കാലിന്റെ ഉപ്പൂറ്റിക്ക് 3 വർഷമായിട്ട് വേദനയുണ്ട്. നാട്ടിൽ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ബേർസൈറ്റിസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ 2 പ്രാവശ്യം സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുത്താണ്. എന്റെ ജോലിയാണെങ്കിൽ നഴ്സിംഗ് പ്രൊഫഷണലാണ്, അപ്പൊ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ നാട്ടിൽ കാണിച്ചപ്പോഴത്തേന് ബേർസൈറ്റിസ് ആണ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് എക്സ്റേ ഒന്നും ചെയ്യുമ്പോഴേ ഒരു കുഴപ്പമില്ല. അൾട്രാസൗണ്ട് ചെയ്തപ്പോഴേ കാലിന്റെ സോഫ്റ്റ് ടിഷ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ബയലാട്രൽ ടെൻഡോ ആക്ലസ് ആണ് പറഞ്ഞു, കാൽസിഫിക്കേഷൻ. അതിന് ടെൻഡോ ആക്ലസ് കാൽസിഫിക്കേഷൻ ആക്ച്വലി നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിനുള്ള എക്സസൈസുകളുണ്ട്, ടെൻഡോ ആക്ലസ് സ്ട്രെച്ചിങ് എക്സസൈസ് ഉണ്ട്, അത് റെഗുലർലി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത ട്രീറ്റ്മെൻറ്. അടുത്ത ട്രീറ്റ്മെൻറ്റ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ അല്ല, അതിൽ നിന്ന് റെസ്പോണ്ട് ചെയ്യാത്തവർക്കാണ് നമ്മൾ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. എന്നിട്ടും റെസ്പോണ്ട് ചെയ്യാത്തവർക്ക് നമുക്ക് സർജറി വഴി ആ കാൽസിഫിക്കേഷൻ എടുത്തു കളയേണ്ടി വരും. അപ്പോൾ ഏത് നിങ്ങളിപ്പം എക്സസൈസ് അതിൻ്റെ ഇത് റെഗുലറായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എക്സസൈസുകൾ ചെയ്യുക. കാരണം എത്ര വയസ്സായി ഇപ്പം കുട്ടിക്ക്? 39 എന്ന് പറഞ്ഞാൽ അത്രയും പ്രായമില്ല. അപ്പം ആക്ച്വലി എക്സസൈസുകൾ കൊണ്ട് ഒരു 39 വയസ്സുള്ളവരുടെ ടെൻഡോ ആക്ലസ് പ്രോബ്ലം അത് കൂടുതൽ നിൽക്കുന്നത് കൊണ്ടുള്ള, അപ്പോൾ അത് എക്സസൈസ് കൊണ്ട് ഒരു 60-70% ആൾക്കാരുടെയും വേദന മാറിക്കിട്ടും. അപ്പോൾ അവരുടെ വൃത്തിയായിട്ട് നല്ല കറക്റ്റായിട്ടുള്ള എക്സസൈസുകൾ പഠിച്ചാൽ മതി. ഏതെങ്കിലും ഡോക്ടറെ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ നെറ്റിൽ നിന്നോ ടെൻഡോ ആക്ലസ് സ്ട്രെച്ചിങ് എക്സസൈസുകൾ പഠിക്കുക. റെഗുലർലി രാവിലെയും വൈകിട്ടും ഒരു 15 മിനിറ്റ് വെച്ച് ചെയ്യുക. ഒരു 1.5-2 മാസം കൊണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരും. എന്നാലും നിർത്തരുത്, ഒരു 9 മാസം നിങ്ങൾ എക്സസൈസ് റെഗുലർലി ചെയ്യുക, അപ്പോൾ ഇമ്പ്രൂവ് ചെയ്യും. ഡോക്ടർ, ഇപ്പം നേരത്തെ പറഞ്ഞു മുട്ടുകാലിലാണ്, മുട്ടിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഇത്തരം കായിക രംഗത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ. യഥാർത്ഥത്തിൽ എന്താണ് മുട്ടിന് സംഭവിക്കുന്നത്? മുട്ടെന്ന് പറഞ്ഞാൽ ആക്ച്വലി വളരെയധികം കോംപ്ലക്സ് ജോയിൻ്റാണ്. കാരണം നമ്മുടെ ബോഡിയുടെ ഓടുന്നതും ചാടുന്നതും എല്ലാം നമ്മളുടെ മിഡിൽ പാർട്ടിലാണ് മുട്ട് തിരിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മുട്ടിൻ്റെ മോഡൽ ഞാൻ കാണിക്കാം. അതിൽ ഒരു മുട്ടിൻ്റെ മോഡൽ ഇതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഈ മുട്ടിൻ്റെ ചിരട്ടയാണിത്, അത് മാറ്റിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കാണാം. ഇതിനകത്ത് മുട്ടിനകത്ത് വാഷറുണ്ട്, 2 വാഷറുകളുണ്ട്. ഇതിനകത്ത് 2 മെയിൻ വള്ളികളുണ്ട്, പിന്നെ സൈഡിലും 2 വള്ളികളുണ്ട്. അപ്പോൾ ഈ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള മുട്ട്, ഇത്രയും മടങ്ങുന്ന ഒരു മുട്ടിനെ ഇങ്ങനെ മടക്കാനും തിരിക്കാനും എല്ലാം സഹായിക്കുന്ന ഈ സാധനങ്ങളാണ്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് സെൻറ്ററിൽ കാണുന്ന വാഷറിനുള്ള പൊട്ടലാണ്. അറിയാതെ മുട്ട് മടങ്ങി തിരിയുവാണെങ്കിൽ അത് സംഭവിക്കാം. എന്നാൽ അറിയാതെ ബക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കോമൺ ആയിട്ടുള്ള സാധനമായ ഈ ലിഗമെൻറ്റ് പൊട്ടും, എന്ന് വെച്ചാൽ മുട്ട് തെന്നാൻ തുടങ്ങും. ഈ 2 സാധനങ്ങളാണ് ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് മുട്ടിൽ കാണുന്ന ഇഞ്ചുറിയിൽ കാണുന്നത്. അപ്പം ഏറ്റവും കോമൺ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരാൾ കോളിന് മുമ്പേ വിളിച്ചാൽ പറഞ്ഞു, അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ അയാളുടെ ലിഗമെൻറ്റ് പൊട്ടി എന്നുള്ളതാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്നത് പല, ഏറ്റവും കൂടുതൽ കാണുന്നത് ഫുട്ബോൾ പ്ലേയേഴ്സിലാണ്. ഈ പിന്നെ കാണുന്നത് ഈ ഫുട്ബോൾ പ്ലേയേഴ്സിൽ ഫുട്ബോളേഴ്സ് ആംഗിൾ, അത് അത്രയും ട്രബിൾ ചെയ്യുന്നില്ല. പക്ഷേ ഒരു ലിഗമെൻറ്റ് പൊട്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ്പെഷ്യലി പല കളിക്കാർക്കും ഫുൾ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് എത്താൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിന് ചികിത്സ? അതിന് ഏറ്റവും നമുക്ക് അതിന് മുൻപൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ലിഗമെന്റ് പൊട്ടി എന്ന് ഡോക്ടർ പറഞ്ഞു, പക്ഷെ ഇത് പലപ്പോഴും നമുക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പൊ എന്താണ് രോഗനിർണയ മാർഗം? രോഗം ഇപ്പം ഒരു കളിക്കാരനാണെങ്കിൽ, ഇപ്പൊ ഒരു ഫുട്ബോൾ പ്ലെയർക്കാണെങ്കിൽ അയാൾക്ക് റൺ ചെയ്യാൻ, പക്ഷേ അയാൾ റൺ ചെയ്തിട്ട് കിക്ക് ചെയ്യുമ്പം ആ കിക്ക് ചെയ്യാനായിട്ടുള്ള ആ ഫോഴ്സ് കിട്ടത്തില്ല. ഇപ്പോൾ ഒരു അത് ഒരു ഫുട്ബോൾ പ്ലെയർക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുന്ന ഒരാൾക്കാണെങ്കിൽ നമ്മൾ സ്മാഷ് ചെയ്യാനായിട്ട് ജമ്പ് ചെയ്തിട്ട്
ലാൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മുട്ട് ബക്കിൾ ചെയ്യും. സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ സ്റ്റെപ്പ് കയറിയിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ മുട്ടിൽ എന്തോ ഒരു ബലക്ഷയം പോലെ തോന്നും. അല്ലെങ്കിൽ അയാൾക്കൊരു ബസ് അവിടെ നിർത്തിയിരിക്കുക, ഓടി അതിനകത്തോട്ട് കയറും. ഓടാൻ പറ്റും പുള്ളി, പക്ഷെ ഓടിയിട്ട് ബസ്സിലോട്ട് കയറാൻ നേരം നമ്മൾ ആ ഒരു മുട്ടയിലോട്ട് വെയിറ്റ് വരുമ്പം ആ മുട്ട് ബക്കിൾ ചെയ്യുന്നു. ഇങ്ങനെ വളരെ സട്ട് ചേഞ്ചസേ കാണത്തു. എന്നാൽ ഒരു വള്ളി പൊട്ടിയ നേരത്ത് സാധാരണ ഒരു ഇതൊന്നും അങ്ങനെ ഒരു ആക്റ്റീവ് ഉള്ള അല്ലാത്ത ഒരാൾക്കൊന്നും അങ്ങനെ കിട്ടത്തില്ല സിംറ്റംസ് കിട്ടും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മുട്ട് എത്രയോ തവണ നമ്മൾ ഒരു ദിവസം മടങ്ങിക്കൊണ്ടിരിക്കുന്നു, ആ സമയത്ത് ഓരോ തവണയും മുട്ട് നമ്മൾ അറിയാതെ തന്നെ തെറ്റുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ഭാവിയിൽ പ്രോബ്ലം വരുന്നുണ്ട്. അടുത്തൊരു കോളിലേക്ക് പോകണം. ഹലോ, ഹലോ, ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് ചോദിച്ചോളൂ. നമസ്കാരം സാർ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വിളിക്കുകയാണേ. പറഞ്ഞോളൂ. സാർ, ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വണ്ടി ആക്സിഡന്റിൽ അരക്കി വെപ്പോട്ട് തളർന്നു പോയതാണേ. അപ്പൊ അത് ഇപ്പൊ പുള്ളി ഒന്നും കാലുകൊണ്ടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എപ്പോഴും അസ്വസ്ഥതയും ഭയങ്കര മരവിപ്പും എന്നൊക്കെ പറയുന്നുണ്ട് കാലിങ്ങനെ. അതെ, ആക്ച്വലി ഈ ഇതുമായിട്ട് ബന്ധം, അതൊരു സ്പൈൻ സർജന്റെ ആണ്. ഞാനൊരു സ്പൈൻ സർജൻ അല്ല. അപ്പൊ ഈ നമ്മളുടെ ഈ ഒരു പ്രത്യേക ഇതില് അതിന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കോളല്ല അത്. കാരണം സ്പൈൻ സർജറിയിലാണ്, ഞാൻ സ്പൈൻ സർജറി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളല്ല, നട്ടലിന് താഴോട്ടുള്ളത്. അപ്പൊ ഇനി ഒരു സ്പൈൻ സർജൻ വരുമ്പം കോളിലേക്ക് വിളിക്കാം. അത് മാത്രമല്ല, ഇത്രയും ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൃത്യമായി ഡോക്ടറുടെ ഒരു ഉദ്ദേശപ്പെട്ടത് തന്നെയാണ് അല്ലെ. ഇപ്പൊ ഡോക്ടർ, നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ രോഗനിർണയ മാർഗത്തിനെ കുറിച്ച് ചോദിച്ചു. അത് കഴിഞ്ഞ് ഈ മുട്ടിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പൊ ലിഗമെന്റ് പൊട്ടുന്ന പ്രശ്നം, അതിന് ഏതെല്ലാം ചികിത്സകളാണ് ഇന്ന് നിലവിലുള്ളത്? മുട്ടിന് ഇപ്പൊ ലിഗമെന്റ് കംപ്ലീറ്റ്ലി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കീഹോൾ സർജറി, അല്ലെങ്കിൽ നമുക്ക് ഓർത്തോപെഡിക്സിനാണെങ്കിൽ ആർത്രോസ്കോപ്പിക് സർജറി എന്ന് പറയും. കീഹോൾ വഴി നമ്മുടെ മുട്ടിൻ്റെ തന്നെ വേറെ ഒരു സെമി ടെൻഡിനോസിസ് അല്ലെ കോട്രിസെപ്സ് രണ്ട് മസിൽ ടെൻഡനുകൾ നമ്മൾ അതിനകത്ത് അതിനെ ചുരുട്ടി അതിനെ സ്ക്രൂ വെച്ച് പിടിപ്പിച്ചാണ് ചെയ്യുന്നത്. അത് ഒരു ആക്ച്വലി ഇതൊരു പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു വലിയ സർജറിയാണെന്ന് തോന്നുന്നു. ഇതൊരു സാധാരണ ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് എടുക്കുന്ന സർജറി. ഓപ്പറേഷന് തലേദിവസം വന്നാൽ പിറ്റേ ദിവസം പോകാമെന്നേ ഉള്ളൂ, പ്രത്യേകിച്ച് റെസ്റ്റ് ഒന്നും വേണ്ട, പിറ്റേ ദിവസം തന്നെ നടക്കാം. പക്ഷെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഓപ്പറേഷൻ അല്ല, അതിലും ഇമ്പോർട്ടൻ്റ് ആണ് അത് കഴിഞ്ഞിട്ടുള്ള റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി. നമ്മുടെ നാട്ടിലിപ്പോൾ ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത് നമ്മൾ സ്പോർട്സിൽ പറയുമ്പോൾ നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് പറയും. അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്ര ഓപ്പറേഷൻ നല്ലതായിട്ട് ചെയ്താലും റീഹാബിലിറ്റേഷൻ നല്ലതായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഒരിക്കലും അയാൾക്ക് വീണ്ടും സ്പോർട്സിലേക്ക് പോകാൻ പറ്റില്ല. സോ ഇറ്റ് ടേക്സ് നമ്മളൊരു ഒരു മുട്ടിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഒരു 6 മന്ത്സ് to 9 മന്ത്സ് മേ ബി 1 ഇയർ എടുക്കും ബാക്ക് ടു സ്പോർട്സ് ലെവൽ. ഡോക്ടർ, എനിക്ക് തോന്നുന്നു റീഹാബിലിറ്റേഷനെ കുറിച്ച് കൂടുതൽ നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം പറയാമെന്ന്. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ചികിത്സ പോലെ തന്നെ അല്ലെങ്കിൽ അതിൽ ഏറെ പ്രധാനം റീഹാബിലിറ്റേഷൻ ആണെന്ന് അല്ലേ. അപ്പോൾ റീഹാബിലിറ്റേഷൻ എന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നുണ്ട് അതിൽ? റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ത് സ്ഥിതിയിലാണ് ഇഞ്ചുറി ഉണ്ടാകുന്നതിൻ്റെ മുമ്പിൽ ആ സ്ഥിതിയിലേക്ക് അയാളെ വീണ്ടും എത്തിക്കുക എന്നുള്ളതാണ് റീഹാബിലിറ്റേഷൻ വഴി ഉദ്ദേശിക്കുന്നത്. അപ്പം അത് അയാളുടെ സോഷ്യൽ ലൈഫ്, എക്കണോമിക് ലൈഫ്, അയാളുടെ ഹെൽത്ത് സ്റ്റാറ്റസ്, ഇത് മൂന്നും ഒരു കോംപ്രിഹെൻസീവായിട്ട് ഇത് മൂന്നിനെ നമ്മൾ ടേക്ക് കെയർ ചെയ്യണം. അപ്പം അയാൾക്ക് മെൻ്റൽ സപ്പോർട്ട് വേണ്ടി വരും, അയാൾക്ക് ഹെൽത്തിലാണെങ്കിൽ ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ വേണം, അയാൾക്ക് അയാളുടെ ജോലിയും തിരിച്ചു കിട്ടണം, എന്നുവെച്ചാൽ അയാളുടെ അടുത്ത്. സോ ദിസ് ഈസ് സോഷ്യൽ, എക്കണോമിക് ആൻഡ് ഹെൽത്ത്, ഇതാണ് ഒരു റീഹാബിലിറ്റേഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ ഇതിനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. നമുക്ക് എല്ലാ ഹോസ്പിറ്റലും ഇപ്പം ഹെൽത്തിനാണെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ്, ന്യൂട്രീഷനിസ്റ്റ്, സൈക്കോളജിക്കൽ സപ്പോർട്ടിന് സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, റീഹാബിലിറ്റേഷൻ, പിന്നെ എക്കണോമിക്ക് നമ്മളവരെ ഹെൽപ്പ് ചെയ്യുന്നു. സോ ദാറ്റ് ദേ ആർ ഫിറ്റ് ടു ഗോ ഫോർ വർക്ക്. അങ്ങനെ ആ രീതിയിലേക്ക് വേണം നമ്മൾ പോകാനായിട്ടുള്ള. സ്പോർട്സ് ഇഞ്ചുറികളിൽ പലപ്പോഴും സംഭവിക്കുന്നത് ഇതിനെ കുറിച്ച് കൃത്യമായ അവയർനെസ് ഇല്ലായ്മയാണ്. അപ്പോൾ അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു? അവയർനെസ് കൊടുക്കുന്നതിന് ആക്ച്വലി നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ ഇപ്പം ഇതുവരെ നടന്നിട്ടുള്ളൂ. ഇപ്പം കഴിഞ്ഞ കൊല്ലം നമ്മൾ ഞങ്ങളുടെ കേരള ഓർത്തോപെഡിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഡോക്ടർ ബാബു ജോസഫിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു എങ്ങനെ നമ്മൾ അവയർനെസ് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കേരള ഓർത്തോപെഡിക് അസോസിയേഷനിൽ നിന്ന് കഴിഞ്ഞ വർഷം ലൂർദ് ആശുപത്രി നവംബറിൽ നമ്മൾ കുട്ടികൾക്കും അവരുടെ ഇപ്പം ബഡ്ഡിങ് സ്റ്റാർസ് ആണ് അവർക്കും അവരുടെ പേരൻസിനും നമ്മൾ വിളിച്ചു. അതേപോലെ തന്നെ അവരുടെ ഇന്നുള്ള കോച്ചസ്, പിന്നെ കായിക സ്കൂളിലെ അധ്യാപകരെ, പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ്, ഇവരൊക്കെ എൻ്റെ ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്നത് ഡോക്ടർമാരെക്കാളും മുമ്പ്. അവരെ വിളിച്ചിട്ട് എങ്ങനെ ഈ ഇഞ്ചുറീസ് വരാതിരിക്കാം അതിനെക്കുറിച്ചുള്ള അവയർനെസ്, എങ്ങനെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള എക്സസൈസ്, ഏത് തരം ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കണം, എങ്ങനെ ഒരു ഗെയിമിന് മുമ്പേ തയ്യാറെടുക്കണം, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഉള്ള അവയർനെസ് പ്രോഗ്രാം ഇപ്പം നടക്കുന്നുണ്ട്. ഹലോ, ഹലോ, നമസ്കാരം, സംസാരിച്ചോളൂ.
അതെ, ഞാന് കൈന്റെ ഡിസ്ലൊക്കേഷനിലോ കൈന്റെ ഷോൾഡറിന്റെ അടുത്ത് ആ ജോയിന്റിന്റെ പ്രോബ്ലം എന്ന് ചോദിച്ചറിയാൻ വേണ്ടിട്ട്. ആ ഞാന് ഫുട്ബോളറാണ്. അപ്പൊ ഞാനൊരിക്കൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ജസ്റ്റ് ഒന്ന് ഗോളിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പെനാൽറ്റി ഷോട്ട് എടുത്തായിരുന്നു. അപ്പൊ ആ ഷോട്ട് എടുക്കുമ്പം കൈ കൊണ്ട് തടുത്തു, ഞാൻ തടുത്ത് കൈ പെട്ടെന്ന് ബാക്കിലോട്ട് പോയി. അപ്പോഴറിയുന്ന ഈ ഷോൾഡറിന്റെ ജോയിന്റ്. എത്ര വയസ്സുണ്ട് ഇത് സംഭവിച്ചപ്പോ? 42. ഈ ഡിസ്ലൊക്കേഷൻ സംഭവിച്ചത് എത്ര വയസ്സിലാ? 42. ഒരു പ്രാവശ്യം തെറ്റിട്ടുള്ളോ അതോ പല റൗണ്ട് തെറ്റിട്ടുണ്ടോ? അല്ല, പല റൗണ്ടും അതിന് ശേഷം രണ്ടു പ്രാവശ്യം പല സമയത്തായിട്ട് തെറ്റിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഒറ്റയ്ക്കിടും. അത് അങ്ങനെ ഒറ്റയ്ക്കിടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെയധികം പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങള് ബേസിക്കലി ഈ ഷോൾഡറിന്റെ തന്നെ പിടിച്ചിടാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഇളകി പോകുന്ന ആൾക്ക് തന്നെ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തന്നെ പിടിച്ചിടാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് അത്രയും അതിനകത്തൊരു വാഷർ ഉണ്ട്. ചിലപ്പോൾ 42 വയസ്സിന് ചിലപ്പോൾ അതിനുള്ള മസിൽ, ഇങ്ങനെ പല സാധനങ്ങൾക്ക് ടയർ വരാം. ഡെഫിനറ്റ്ലി നിങ്ങൾ നല്ലൊരു ഓർത്തോപെഡിക് സർജനെ കണ്ടിട്ട് അതിന്റെ ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ അയാളെ കൊണ്ട് എക്സാമിൻ ചെയ്യിപ്പിക്കണം. അതിനുശേഷം MRI സ്കാനോ ചെയ്ത് ഡെഫിനറ്റ്ലി നിങ്ങൾ സർജറി അണ്ടർഗോ ചെയ്യണം, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഷോൾഡറിന് പ്രശ്നങ്ങൾ വരും. ഡോക്ടർ, ഈ കായിക രംഗത്തുള്ളവർക്ക് ഇങ്ങനെ പരിക്ക് പറ്റിയാൽ വീണ്ടും തിരിച്ച് അതേ രീതിയിലുള്ള ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ, സ്പോർട്സിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എപ്പോഴും കേൾക്കുന്ന ഒരു സംശയമാണ്. അതിന്റെ ഒരു മറുപടിയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാമെന്നു. അത് ഒരുമാതിരി നമുക്ക് 100% ആ ആളുടെ മോട്ടിവേഷനും ആ ഏത് ഏജ് ഗ്രൂപ്പിലാണ് പറ്റുന്നത്. ഇപ്പോൾ ഒരാൾ റിട്ടയർ ചെയ്യാതി ഇരിക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ പോകും. അതേസമയം യങ്ങർ ആൾക്കാർ, ഇപ്പം തന്നെ ഞാൻ ഓപ്പറേറ്റ് ചെയ്ത ആൾക്കാർ, കേരള വോളിബോൾ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റൻ ഉണ്ട്, കഴിഞ്ഞ മിസ്റ്റർ കേരള ഉണ്ട്, അവൻ ഈ പ്രാവശ്യം മിസ്റ്റർ കേരളയ്ക്ക് മത്സരിക്കുന്നുണ്ട്. സോ യങ്ങർ ആൾക്കാരാണെങ്കിൽ കൂടുതലും നമുക്ക് വീണ്ടും ഇറങ്ങും. പക്ഷേ പ്രായമുള്ളവരാണെങ്കിൽ അതവർ ഒരു കാരണമാക്കി അങ്ങ് പോകും. സോ യങ്ങറായിട്ടുള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി വീണ്ടും നമുക്ക് പൂർവാധികം ശക്തിയോടെ തന്നെ പുതിയ ചികിത്സ വഴി നമുക്ക് വീണ്ടും കളിക്കാൻ ഇറങ്ങാൻ പറ്റും. ഡോക്ടർ, ഇന്നത്തെ ഡോക്ടർ ലൈവിന്റെ സമയം അവസാനിച്ചിരിക്കുന്നു. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. താങ്ക് യു. ഡോക്ടർ ലൈവിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.